ഹലോ ഗൈസ്, വെൽക്കം ടു മൈ ചാനൽ മല്ലു ടെക് ബ്രോ. ഈ ലോക്ക്ഡൗൺ സമയത്ത് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാവുന്ന ഒരു ആപ്ലിക്കേഷനുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. ഈ ആപ്ലിക്കേഷൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ സൂം ക്ലൗഡ് മീറ്റിംഗ്സ്. ഫസ്റ്റ് ഞാൻ ഈ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താം. ഈ ആപ്ലിക്കേഷൻ എന്തിനാന്ന് വെച്ചാൽ ഒരു വീഡിയോ കോളിംഗ് ആപ്ലിക്കേഷനാണ്. ഇത് വാട്സപ്പ്, IMO പോലെയുള്ളതല്ല, വ്യത്യാസമുണ്ട്. കാരണം എന്താ വെച്ചാൽ വാട്സപ്പിൽ ഗ്രൂപ്പ് വീഡിയോ കോളിംഗ് ആയാൽ കൂടി 3 ആൾക്കേ അതിൽ ജോയിൻ ചെയ്യാൻ കഴിയുള്ളൂ. ഇതിൽ 100ഓളം പേരെ നമുക്ക് ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെ എക്സ്ട്രാ ക്വാളിറ്റി കൂടിയതായിരിക്കും ഇതിൻ്റെ വീഡിയോ കോളിംഗ്. പിന്നെ വേറെ എന്ത് കാര്യങ്ങളെന്ന് വെച്ചാൽ നമുക്ക് മീറ്റിംഗ്സും കാര്യങ്ങളൊക്കെ നടത്താൻ ഏറ്റവും ഉപകാരപ്രദമാവും. അതുപോലെ തന്നെ ലോക്ക്ഡൗൺ സമയത്ത് നമ്മുടെ ഫ്രണ്ട്സിനെ കാണാൻ പോകാനും ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവരെയൊക്കെ കൂട്ടി ഒരു മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്താൽ നമുക്ക് അവരോടുള്ള ഇൻറ്ററാക്ഷൻസ് കുറച്ചും കൂടിയും ഈസി ആയിരിക്കും. അത് മാത്രമല്ല നമ്മുടെ ഫോണിലുള്ള സ്ക്രീൻ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് സൂം ക്ലൗഡ് മീറ്റിംഗ്സ് എന്ന ആപ്ലിക്കേഷൻ്റെ പേര്. ഓക്കെ ഗൈസ്, ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ഈ ആപ്ലിക്കേഷൻ സൂം ക്ലൗഡ് മീറ്റിംഗ്സ്. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് മീൻസ് മീറ്റിംഗ് ഹോസ്റ്റ് ചെയ്യുന്ന ആൾ മാത്രം ഇതിൽ സൈൻ ഇൻ ചെയ്താൽ മതി. അല്ലാത്തവർ ജസ്റ്റ് അത് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഇങ്ങനെയാണ് ഇതിൽ മീറ്റിങ്ങിൽ ജോയിൻ ചെയ്താൽ ഇതിൽ ജോയിൻ എന്നൊരു ബട്ടൺ ഉണ്ടാവും. നമ്മൾ സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഹോസ്റ്റ് ചെയ്യണം മീറ്റിംഗ് ആദ്യം. അപ്പം ന്യൂ മീറ്റിംഗ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. നമുക്ക് ഓരോരുത്തർക്കും പേഴ്സണൽ മീറ്റിംഗ് ID പറഞ്ഞൊരു സംഭവം ഉണ്ടാവും. ഓക്കെ ഗൈസ്, നമുക്ക് ജസ്റ്റ് മീറ്റിംഗ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തേക്കാം. സ്റ്റാർട്ട് മീറ്റിംഗ്. ഓക്കെ ഗൈസ്, നമുക്ക് ജസ്റ്റ് ക്യാമറ സ്വിച്ച് ചെയ്യാം. ഇന്റർനെറ്റ് ഓഡിയോ. ഓക്കെ ഗൈസ്, ജസ്റ്റ് നമ്മൾ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ അടിയിൽ ഒരു ഓപ്ഷൻ നമുക്ക് കാണാം, ഷെയർ കണ്ടന്റ്. അത് പ്രസ് ചെയ്ത് നമുക്ക് സ്ക്രീൻ, ഫോട്ടോസ്, ബോക്സ്, ഗൂഗിൾ iCloud ഡ്രൈവ്, ബോക്സ്, ഡ്രോപ്പ് ബോക്സ്, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാൻ കഴിയും. അപ്പോൾ മീറ്റിംഗ് നമുക്ക് എങ്ങനെ ഇൻവൈറ്റ് ചെയ്യാന്ന് വെച്ചാൽ ഇവിടെ ഒരു മോർ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. അതിനകത്ത് മീറ്റിംഗ് സെറ്റിംഗ്സ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. ഓക്കെ, അതിനകത്ത് നമ്മൾ ജസ്റ്റ് അലോ പാർട്ടിസിപ്പൻസ് ടു ഷെയർ അതൊക്കെ ഒന്ന് ഓണാക്കി വെക്കുക. എന്നിട്ട് ചാറ്റ് എന്നുള്ളൊരു ഓപ്ഷനിൽ പോവുക. ഈ ഓപ്ഷനിൽ നമുക്ക് ജസ്റ്റ് എല്ലാവരോടും ചാറ്റ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് മെസ്സേജ് അയച്ചുകൊണ്ട് നമുക്ക് ജസ്റ്റ് ചാറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഈ വീഡിയോയിൽ ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ നമ്മൾ ജസ്റ്റ് പാർട്ടിസിപ്പൻസ് നോക്കി ആരൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ അവരുടെ മൈക്രോഫോൺ ഓൺ ആണോ എന്നൊക്കെ അറിയാൻ പറ്റും. പിന്നെ പാർട്ടിസിപ്പൻസ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ ഇൻവൈറ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. അത് പ്രസ് ചെയ്താൽ കോപ്പി URL സെൻഡ് മെസ്സേജ്. അപ്പോൾ ജസ്റ്റ് ഈ ലിങ്ക് കോപ്പി ചെയ്തിട്ട് വാട്സപ്പിൽ എന്തിനേലും അയച്ച് കൊടുത്താൽ അവർക്ക് ഒരു വെബ്സൈറ്റിലൂടെ അവർ പോകും. അതിൽ ജോയിൻ മീറ്റിംഗ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. ഓക്കെ ഗൈസ്, ആ ഓപ്ഷനിൽ കൂടെ പ്രസ് ചെയ്താൽ കറക്റ്റ് മീറ്റിങ്ങിലോട്ട് വന്ന് കയറും. അവർ വേറെ ആപ്ലിക്കേഷൻ സൈൻ ഇൻ ചെയ്യേണ്ട ആവശ്യം അങ്ങനത്തെ ഒന്നുമില്ല. ഓക്കെ ഗൈസ്, ഈ ലോക്ക്ഡൗൺ സമയത്ത് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായ ഒരു ആപ്ലിക്കേഷനാണ്. നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ കോൺടാക്ട് ചെയ്യാൻ ഏറ്റവും നല്ല ആപ്ലിക്കേഷനാണ്. അപ്പോൾ നമുക്കിപ്പം ഫ്രണ്ട്സിനെ കോൺടാക്ട് ചെയ്യാത്ത ഒരു ദിവസം പോലും ഉണ്ടാവില്ല, അവരോട് ഇൻറ്ററാക്ട് ചെയ്യാത്തൊരു സമയം ഉണ്ടാവില്ല. അപ്പം വലിയ മൊബൈൽ ഫോൺസ് റീചാർജസ് ഒന്നും കളയാതെ നമുക്ക് ജസ്റ്റ് ഇൻ്റർനെറ്റിലൂടെ നല്ല ക്വാളിറ്റി തന്നെ അവരോട് ചാറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൽ സത്യം പറഞ്ഞത് ഒരു പെയ്ഡ് ആപ്ലിക്കേഷനാണ്. പക്ഷേ ഇപ്പോൾ ഇത് ഫ്രീ ആയിട്ട് കിട്ടും. ഫ്രീ ആയിട്ട് 40 മിനിറ്റ്സ് വരെ ഈ ആപ്ലിക്കേഷൻ ഫ്രീ ആണ്. 40 മിനിറ്റ്സ് വരെ നമുക്ക് മീറ്റിംഗ് ഹോസ്റ്റ് ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ മാക്സിമം 40, ഒറ്റ മീറ്റിംഗ് 40, അത് കഴിഞ്ഞ് പിന്നെ അടുത്ത 40 മിനിറ്റ്സ് അങ്ങനെ ഹോസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ഒരു മീറ്റിംഗ് 30 മിനിറ്റ്സ് വരെയുള്ള ഒരു ഇതിനകത്ത് ഓപ്ഷനുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത 30 മിനിറ്റ്സ് ചെയ്യണം. എൻ്റെ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ അത് ട്രൈ ചെയ്തതാണ്. നല്ല അടിപൊളി ആപ്ലിക്കേഷനാണ്. കുറേ ആൾക്കാരെ ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരാൻ പറ്റിയൊരു അടിപൊളി ആപ്ലിക്കേഷനാണ്. ഓക്കെ, അതിൽ മെയിനായിട്ടുള്ള എനിക്ക് പറയുന്നത് വെച്ചാൽ ഈ ഷെയർ സ്ക്രീൻ ഓപ്ഷൻ നമുക്ക് ജസ്റ്റ് ഫ്രണ്ട്സായിട്ട് ചാറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഗെയിംസോ അല്ലെങ്കിൽ ഫോട്ടോസോ അങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മുടെ സ്ക്രീൻ ഫുൾ അവർക്ക് ഷെയർ ചെയ്യാൻ പറ്റും. ഓക്കെ ഗൈസ്, ഇത് ഏറ്റവും നല്ലൊരു ഉപയോഗപ്രദമായ കാര്യമാണ്. ഓക്കെ, എൻ്റെ ഈ വീഡിയോ എനിക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ആദ്യം എല്ലാവരും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, പിന്നെ അപ്പുറത്തുള്ള നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ അമർത്തുക. അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ അപ്പോൾ തന്നെ കിട്ടും. ഓക്കെ ഗൈസ്, താങ്ക് യു, ബൈ.